ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു ക്രേസി ക്രാഫ്റ്റ്സ് ആൻഡ് കുക്കിംഗ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല ടേസ്റ്റിയും ക്രീമി ആയിട്ടുള്ള ക്യാപ്പുച്ചിനോൻ്റെ റെസിപ്പിയാണ്. നമ്മൾ കോഫി ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു റെസിപ്പി വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ക്യാപ്പുച്ചിനോ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ യൂസ് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഇതുപോലെ ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോഫി പൗഡർ ഇടാം. ഇതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂൺ ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരമൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇതിന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒരേ ഡിറക്ഷനിൽ തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ആഡ് ചെയ്ത് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അതുപോലെ നമ്മുടെ ഈ ഒരു മിക്സ് നല്ല ക്രീമി ആയിട്ട് കിട്ടുന്നത് വരെ ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈ ഒരു മിക്സ് എത്രത്തോളം ക്രീമി ആവുമോ അത്രയും ടേസ്റ്റ് നമ്മുടെ കോഫിക്ക് കിട്ടും. അതുപോലെ നിങ്ങൾക്ക് വെള്ളത്തിന് പകരം പാൽ യൂസ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ കോഫി ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഞാൻ കുറച്ച് പാലെടുത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഗ്ലാസ്സിലൊഴിച്ച് നന്നായിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. പതപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലാസ് ബോട്ടിലിൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതുപോലെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന ക്രീം കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ യൂസ് ചെയ്തിട്ട് ബാക്കി വരുന്ന ക്രീം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ 1-2 ആഴ്ച വരെ ഒരു കേടും കൂടാതെ നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് തിളപ്പിച്ച് മാറ്റി വെച്ചിരുന്ന പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ യൂസ് ചെയ്ത് നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ടോപ്പിലായിട്ട് നമുക്ക് കുറച്ച് ക്രീമും കൂടെ ഒന്ന് ആഡ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ മധുരം നോക്കുക. കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ നോർമൽ ക്യാപ്പുച്ചിനോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇതിനെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാലിൻ്റെ പതയും കോഫി സിറപ്പും യൂസ് ചെയ്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാലിൻ്റെ പത വെച്ച് ഡിസൈൻ ചെയ്യുമ്പോൾ മാക്സിമം ചെറിയ സ്പൂൺ നോക്കി എടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ ഞാനിവിടെ കോഫി സിറപ്പ് പൈപ്പിംഗ് ബാഗിൽ ഫില്ല് ചെയ്തിട്ടാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ചെറിയ എന്തെങ്കിലും സ്റ്റിക്കോ ട്യൂത്ത് പിക്കോ വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ സിമ്പിളായിട്ടൊരു ഡിസൈനാണ് ചെയ്തേക്കുന്നത്. നിങ്ങളുടെ ഐഡിയാസ് അനുസരിച്ച് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ചെയ്യാം. നമ്മൾ നോർമലി കുടിക്കുന്ന കോഫിയെക്കാട്ടിലും നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ക്യാപ്പുച്ചിനോ കുടിക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും. ഇനി ഇതിനും സിമ്പിളായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിനകത്ത് കോഫി പൗഡറും ഷുഗറും കൂടെ ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നോർമലി ചെയ്യുന്നത് പോലെ കുറേശ്ശെ വെള്ളം ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മിക്സ് നല്ല ക്രീമി ആയിട്ട് തന്നെ കിട്ടും. അപ്പം നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അങ്ങനെ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ക്രീമി ആയിട്ടുള്ള ക്യാപ്പുച്ചിനോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്സ് ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതേപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.